ഒത്തിരി വർഷങ്ങളായി മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മളെ എല്ലാവരെയും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും നമ്മളുടെ എല്ലാവരെയും ഫേവറേറ്റ് ആയ പൊന്നമ്മ ചേച്ചിയാണ് ഇന്നത്തെ ഗസ്റ്റ്. സോ ജോയിൻ മീ ഇൻ വെൽക്കമിംഗ് പൊന്നമ്മ ചേച്ചി ടു ദ ഷോ. ചേച്ചി വെൽക്കം. ചേച്ചി, ഇപ്പോൾ ഒത്തിരി സിനിമകൾ ഇറങ്ങുന്നുണ്ട് ചേച്ചിയുടെ. ഇപ്പോൾ പാവയാണ് ഏറ്റവും ഇപ്പൊ തന്നെ ഇറങ്ങാൻ പോകുന്ന സിനിമ. സോ ആ സിനിമയിൽ ചേച്ചിയുടെ റോളിനെ കുറിച്ച് പറഞ്ഞു തന്നെ തുടങ്ങാം. പാവ ഒരു രസമല്ലേ പേര്. പലരുടെ ചേച്ചി പാവയായിട്ടാണ്. ഞാൻ പാവയായിട്ടല്ല, ആ സിനിമയുടെ പേരാന്ന് പറഞ്ഞു പാപ്പച്ചൻ വർക്കി. അതിനകത്ത് ഞാൻ ഞങ്ങളുടെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പാപ്പൻ്റെ മാപ്പൻ ആറ് പെങ്ങന്മാരാണ്. അതിനകത്ത് ഒരു മൂന്നാമത്തെ പെങ്ങളാണ് ഞാൻ. മൂന്നാമത് കുറേ പേര് അതിനകത്ത് ഒരു ആറേഴ് പേര് ഉണ്ട് അതിനകത്ത്. ഒരു വലിയ കുടുംബത്തിൻ്റെ തീർച്ചയായും ഒരു ആർട്ടിസ്റ്റിനെ ഇങ്ങനെ കണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഷൂട്ടിംഗ് ആയിട്ട് അനുഭവപ്പെട്ടേ ഇല്ല. നല്ല രസമായിരുന്നു. ഞങ്ങളൊരു ഫാമിലി പോലെ പിരിയാൻ നേരത്ത് ഭയങ്കര ഒരു വിഷമവും സങ്കടവും ഞങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പൊ ഞങ്ങൾ കണ്ടപ്പോ തന്നെ ഞങ്ങൾക്ക് സ്വന്തങ്ങൾ അവളെ വെച്ച് പിരിഞ്ഞ ശേഷേ നമ്മൾ കോണ്ടാക്ട് ഉണ്ട് എങ്കിൽ പോലും കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട് അതിനകത്ത്. ഇപ്പൊ കുറെ നാള് കൂടിയാണല്ലോ ഇപ്പൊ മലയാള സിനിമയിൽ ഇത്ര അധികം സ്പെഷ്യലി ലേഡി ആർട്ടിസ്റ്റുകൾ ഇത്ര അധികം ഉള്ള ഒരു സിനിമ. അതിന് പ്രേക്ഷകർക്ക് ഇനി സങ്കടം വേണ്ട. നിങ്ങൾ നിങ്ങൾ പെണ്ണുങ്ങളെ ആ പടത്തിലില്ല. ഞങ്ങൾ കഴിഞ്ഞ പടം കണ്ടു, അതിനകത്ത് പെണ്ണുങ്ങളേ ഇല്ല. ഇതിനകത്ത് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങൾ മാത്രമല്ല, സെയിം ആണുങ്ങൾ അതോടൊപ്പം തന്നെ അത്രയും ആണുങ്ങളും ആ പടത്തിലുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇതിനകത്ത് ഒരു ആറേഴ് പെങ്ങന്മാരും മറ്റേ മറ്റുള്ള മറ്റേ ഭാഗ്യലക്ഷ്മി ചേച്ചി അങ്ങനെ കുറെ ആൾക്കാർ ഇതിനകത്ത് ഒത്തിരി പേര് ഇതിനകത്ത് ഉണ്ട്. അത് ഞാൻ ഞങ്ങളുടെ അടുത്ത് പറയായിരുന്നു, ഇനി പെണ്ണുങ്ങളൊരു പടത്തിലില്ല എന്നുള്ള സങ്കടം പ്രേക്ഷകർക്ക് എന്തായാലും തീർന്നു കിട്ടി. അപ്പൊ ഈ സിനിമയില് പാപ്പിച്ചന്റെയും വർക്കിയുടെയും കഥയാണെന്ന് പറഞ്ഞു, അവരുടെ ഒരു സൗഹൃദം. ഇന്നത്തെ കാലത്തൊന്നും അധികം ഇങ്ങനെ കാണില്ലല്ലോ ഇത്ര ഫ്രണ്ട്സ്. എല്ലാരും ഇപ്പൊ ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ ആയിട്ടിരിക്കണം. അപ്പൊ ഈ ഒരു കഥയുടെ ഒരു തീം മൊത്തത്തിലൊന്ന് പറയാം. ഇന്നത്തെ ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഇന്നത്തെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ കാണിക്കുന്നേ. ഇങ്ങനെ ഉണ്ട് സൗഹൃദങ്ങൾ, ഇങ്ങനെ ഉണ്ട് ജീവിതം എന്ന് ഇന്നത്തെ തലമുറക്ക് കാണിച്ചു കൊടുക്കുകയാണ്. മനസ്സിലായോ? ഞാനൊക്കെ എന്റെ ഒക്കെ ചെറുപ്പകാലങ്ങളിൽ റേഡിയോ പോലും ഇല്ലാത്ത ഒരു വീട്ടിലാണ് ഞാനൊക്കെ. എന്റെ വീട്ടിലൊന്നും റേഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായി. ആ ഒരു സൗകര്യം ഇല്ലാത്ത വളർന്നാണ് നമ്മൾ ഇത്രയും വരെ എത്തി. ഇപ്പോഴല്ലേ വാട്സപ്പ് ഫേസ്ബുക്ക് നെറ്റ് ഇല്ല ഉണ്ടായത്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇനി ഈ വരുന്ന ഇപ്പൊ അറിയാം, പിള്ളേർക്ക് അറിയത്തില്ലായിരിക്കാം. അത് വളർന്ന കാരണം എന്റെ മക്കൾ ഇപ്പൊ വളർന്ന സാഹചര്യം കമ്പ്യൂട്ടറും എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കുക മക്കളെ അങ്ങനെയല്ല, ഇതിന് മുമ്പ് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതൊരു സിനിമയിലൂടെ എന്താ പ്രേക്ഷകരുടെ മുന്നിൽ ഇങ്ങനെ എത്തിക്കുക, അവർക്കൊരു ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന വലിയ കാര്യമല്ലേ? ശരിയാ. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഇപ്പൊ എല്ലാരും വളരെ തിരക്കാണല്ലോ എല്ലാവർക്കും ജീവിതത്തിലൊക്കെ. അതേസമയം ഇപ്പൊ ഇങ്ങനത്തെ സിനിമകൾ വരുമ്പോ കൂടുതൽ ഒരു നൊസ്റ്റാൾജിയ ആണല്ലോ പഴയ കാലത്തിനെ കുറിച്ച് ഓർക്കുന്നതും അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഈ സിനിമ അങ്ങനെ ഒരു റോള് നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പൊ ചെയ്യുന്ന എന്താണെന്നൊന്ന് പറയാമോ? എന്ത് പുതുമകൾ വന്നാലും ഞാൻ എപ്പോഴും പഴയതിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്, മനസ്സിലായോ? അപ്പൊ ഈ സിനിമ ചെയ്തപ്പോഴും ഇപ്പം മുരളിഗോപി ചെയ്ത എന്താ പറയണേ പാപ്പച്ചൻ, അനുമേനം ചെയ്ത വർക്കി എന്നൊക്കെ പറയുമ്പോ എന്റെയൊക്കെ ചാച്ചന്റെ അപ്പൻ മുത്തശ്ശന്മാരുണ്ടല്ലോ ഉണ്ടല്ലോ പാപ്പനൊക്കെ. പാപ്പൻ ഞങ്ങൾ പാപ്പാന്ന വിളിച്ചോണ്ടിരുന്നത്. എന്റെ ചാച്ചന്റെ അച്ഛനെ ഞാൻ പാപ്പാന്ന വിളിച്ചോണ്ടിരുന്നെ. പാപ്പ മരിച്ചിട്ട് ഇപ്പൊ കുറെ നാളായി. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞ മുരളി ഇങ്ങനെ ഒരുങ്ങിയൊക്കെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ ആക്ച്വലി എന്റെ പാപ്പനെയൊക്കെ ഞാൻ ഓർത്തുപോയി. എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജി ആ സെറ്റിൽ എനിക്ക് ഫീലായി പല കാരണം കൊണ്ടും. പലയിടത്തും എന്റെ ചാച്ചന്റെ പെങ്ങന്മാര് അവര് കുറെ പേര് മരിച്ചുപോയി, കുറെ പേരുണ്ട് ഇപ്പൊ, കുറച്ച് പേരെ ഉള്ളു ഇപ്പൊ ഇവിടെ. ഇപ്പൊ ഞാനൊക്കെ ഒരുപാട് നല്ലൊരു കൂട്ടുകുടുംബം ഇല്ലല്ലോ. എന്നപ്പോ അതിന് ഒരുപാട് നൊസ്റ്റാൾജിയും ഒരുപാട് ഓർമ്മകൾ പുറകോട്ട് പോയതും ഒരു എന്താ പറയണ ഒരു നിമിഷം ഒന്ന് കണ്ണെന്നറിയാനൊക്കെ സാധിച്ചിട്ടുള്ള സത്യമാണ്. റോളിനെ കുറിച്ച് പറയുന്നത് എന്റെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ പാപ്പന്റെ മൂന്നാമത്തെ പെങ്ങളായിട്ടാണ്. എനിക്ക് രണ്ട് മക്കളാണ്, അതിനവർക്ക് പ്രശാന്തമുണ്ട്, പിന്നെ ഇടവേള ബാബുവാണ് എന്റെ മൂത്ത മോന്. ഭർത്താവായിട്ട് സുനുസുഖതയാണ്. ഞങ്ങൾ രണ്ടുമൂന്ന് പടം അതിന് മുമ്പ് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്റെ അതിനകത്ത് ഒരു പ്രഷർ പ്രതീക്ഷിക്കുന്ന ഇച്ചിരി ഒരു ഹ്യൂമറിലൂടെ, ഒരുതായിട്ടില്ലെങ്കിൽ പോലും ഒരു ഹ്യൂമറിലൂടെ കുടുംബത്ത് നമ്മൾ എന്താ പറയാ പോകുന്ന ഒരു കഥാപാത്രം. അതിന്റെ പാപ്പൻ ഞങ്ങളുടെ ഏഴ് പെങ്ങന്മാർ ആറ് പെങ്ങന്മാർക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ജീവിതം സമർപ്പിച്ച ഒരാളാണ്. അത് പ്രേക്ഷക ഈ സിനിമയെ പറ്റി എനിക്ക് യഥാർത്ഥത്തിൽ ഒരു സ്വീറ്റ് പടം, മനസ്സിലായില്ലേ? ഒരു എന്താ പറയാ നമുക്ക് ഒരുപാട് ആൾക്കാരെ ഇപ്പോൾ ഉള്ള ജനറേഷനെ ഒന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് ഓർക്കാനും ഒന്ന് ചിന്തിപ്പിക്കാനും ഉള്ള ഒരു മനോഹരമായ ഒരു ഫാമിലി ചിത്രം. ഷൂട്ടിംഗ് ഒക്കെ എവിടെയായിരുന്നു ലൊക്കേഷൻ? ഷൂട്ടിംഗ് ഞങ്ങൾക്ക് എല്ലാം ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ട മുണ്ടക്കൈ ഉണ്ടായിരുന്നു. മുണ്ടക്കൈ ഞങ്ങൾക്ക് മുണ്ടക്കൈ ഇല്ലായിരുന്നു. ഭരണങ്ങാനം, എന്റെ ജന്മനാടായ ഭരണങ്ങാനം ഒക്കെ ഒരു അവിടെയൊക്കെ വെച്ച് ഒരു സിനിമ ഒരു ഷൂട്ടിങ്ങിൽ ഒരു പങ്കെടുക്കാൻ പറ്റുക, അതിലൊരു അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് അൽഫോൻസാമ്മയുടെ ഒരു അനുഗ്രഹമായിട്ടൊക്കെ ഞാൻ കാണുന്നു. വേറൊന്നുമല്ല,
നമ്മുടെ നാട്ടിലായിരുന്നു ഇതൊക്കെ ഷൂട്ടിംഗ്. ഏറെക്കുറെ അവിടെ അവിടെ ആ ഭാഗങ്ങളായിരുന്നു, പാലാ പറഞ്ഞങ്ങാനം ഉണ്ടക്കയം ഇരാറ്റുപേട്ട ആ ഭാഗത്തായിരുന്നു. പിന്നെ അതുപോലെ ഇപ്പൊ കുറച്ച് നാള് കൂടിയാണല്ലോ മലയാളത്തിൽ ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലൊരു സിനിമ വരുന്നതും, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വീട്ടിൽ കാർന്നവര് കുറെ പേര് ഒരേ വീട്ടിൽ താമസിക്കുന്ന അങ്ങനെയൊക്കെ ആ ഒരു രീതിയിൽ ഈ സിനിമ എങ്ങനെ വേറിട്ടിരിക്കുന്നത്? ഈ സിനിമ എല്ലാം കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒരു പടവാ. അല്ല, ഒരു സെക്ഷനും കൊണ്ട് മാത്രമല്ല, എല്ലാ സിനിമ ഇപ്പൊ ഞാനിപ്പോ ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചു, പിന്നെ ന്യൂ ജനറേഷന്റെ കൂടെ അഭിനയിക്കുന്നു, അല്ലാത്ത പടങ്ങളിൽ പലകളിൽ അഭിനയിക്കുന്നു, കോമഡി പടത്തെ. പക്ഷെ ഈ സിനിമ എന്തുകൊണ്ടും ഒന്ന് വേറിട്ട് നിൽക്കാവുന്ന ഒരു പടവാ, മനസ്സിലായി? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ചിലപ്പോ അത് പ്രേക്ഷകർക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന്. മൊത്തത്തിൽ മോള് പറഞ്ഞതുപോലെ അതിനകത്തുള്ള ആ പൂപ്പനും ഞങ്ങളുള്ള എന്റെ ചേച്ചിമാരെന്നൊക്കെ പറയുന്നത് ലളിത ചേച്ചി പൊന്നമ്മ ചേച്ചിയാ, അപ്പൊ അത്രയും ഏജ് ഉള്ള സിസ്റ്റേഴ്സ്. എന്റെ താഴെയുള്ളത് പറയാൻ വനിത, രഞ്ജിനി, മുത്തുമണി, ഇവരാണ് എന്റെ താഴെയുള്ളവര്. അപ്പൊ ഇതെല്ലാം ഒരു അടങ്ങിയ ഒരു ഒരു ചിത്രം എന്ന് പറയാൻ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ പടം മലയാള സിനിമയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ പടം എല്ലാ അർത്ഥത്തിലും ഒരു പുതുമയുള്ള ഒരു പടമായിരിക്കും, ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു പടമായിരിക്കും. അതുപോലെ ഇതിലെ പാട്ടുകളാണെങ്കിലും ഇപ്പൊ ഭയങ്കര ഹിറ്റായി, പെട്ടെന്ന് എല്ലാരും ഇപ്പൊ അത് പാടിക്കൊണ്ടാണ്. അതെ അതെ, എല്ലാരും പറഞ്ഞു ചേച്ചി നല്ല പാട്ടാണ്, ഞാൻ നല്ല പാട്ടാണ്, നല്ല സൂപ്പർ ആയിട്ടുണ്ട് പാവയിലെ പാട്ടുകളൊക്കെ, സൂപ്പർ ആയിട്ടുണ്ട് ഇതൊക്കെ പറഞ്ഞ് ആൾക്കാരെ വിളിച്ച് പറയെടുക്കുകയൊക്കെ ചെയ്തു. അത് ഭയങ്കര സന്തോഷം. അതൊരു ഒരു നമുക്ക് കേട്ടാൽ വീണ്ടും വീണ്ടും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ്. ഡയറക്ടറാണ് സൂരജ് ടോമാണ്, പ്രൊഡ്യൂസർ നമ്മുടെ മുഹമ്മദ് സെയ്ദ് മുഹമ്മദാണ് അതിന്റെ പ്രൊഡ്യൂസർ, നമ്മുടെ പ്രൊഡക്ഷൻ ഡിക്സൺ ആണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഇത് ഇതിനകത്ത് എല്ലാവരും ഇതൊരു ഫാമിലി. ഇതൊരു പടം പറയുമ്പോൾ അത് മൊത്തത്തിൽ ഞങ്ങളുടെ എല്ലാവരും കൂട്ടായി, മൊത്തത്തിലൊരു കൂട്ടായ്മ, ഒരു വീട്ടിൽ നടന്ന ഒരു കഥ സിനിമ. അതുപോലെ തന്നെ ഇപ്പോ ചേച്ചിയുടെ റോളിന് വേണ്ടി ഇപ്പൊ ഈ ക്രിസ്ത്യൻ ലുക്ക് ഒക്കെ വരാൻ കുറെ മേക്ക് ഓവർ മേക്കപ്പ് ഒക്കെ ഉണ്ടായി. ഇല്ല, ഞാനിപ്പോ പൊട്ടു വരുന്ന മൂക്കുത്തി ഒക്കെ പറ്റിയാ പറ്റത്തില്ലല്ലോ, ഉണ്ടാവില്ല മൂക്കുത്തി, ഉണ്ടാവില്ല ലിപ്സ്റ്റിക്, ഉണ്ടാവില്ല. ഞാനും സാരിയാ, ചട്ടയും മുണ്ടു. ക്രിസ്ത്യ കഥ എന്ന് പറയുമ്പോ എല്ലാവരുടെ മനസ്സിൽ ആദ്യം പോകുന്നു ചട്ടയും മുണ്ടു, ചട്ടയും മുണ്ടു ഒന്നുമല്ല, ഞാൻ സാരിയാ ഉടുത്തിരിക്കുന്നത്. ഞാൻ ഒരു അതിനകത്ത് മൂക്കുത്തി, മറ്റുള്ള ചെറിയ ചെറിയ മാല, അങ്ങനെ ആ ക്യാരക്ടറിന് എന്താണോ ആവശ്യപ്പെടുന്നത് അതിന് അങ്ങനെയാണ് ഡയറക്ടർ റെഡിയായിട്ട് പറയും. ആ ഇത് ഓക്കെ, സാരി പോലും ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സെലക്ട് ചെയ്തത്. ചില പടങ്ങളൊക്കെ നമ്മൾ പറയുന്നത് ആ സാരി മതി എന്നൊക്കെ, പക്ഷെ അതിൽ ഡയറക്ടറെ കൊണ്ട് കാണിച്ച് ഡയറക്ടർ ഫിക്സ് ചെയ്യും ഇതാണ് ഈ സാരി മതി എന്ന്. അങ്ങനെ ലളിത ചേച്ചിയൊക്കെ മാത്രമുള്ളൂ ചട്ടയും മുണ്ടും, ബാക്കി എല്ലാവരും അതിനകത്ത് സാരിയാണ്. അതിനകത്ത് ഓരോ കഥാപാത്രം അനുസരിച്ചുള്ള സാരികളാണ് അതിൽ, അതാ നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഈ ഡയറക്ടർ ഈ ഒരു സ്ക്രിപ്റ്റിനെ ചേച്ചിയുടെ മുമ്പിൽ ഏറ്റവും അട്രാക്ട് ചെയ്തത് എന്തായിരുന്നു? ഇതിൽ എനിക്ക് ഇത്രയും ആൾക്കാരുണ്ടെന്ന് കേട്ടാൽ സന്തോഷമായി. സാധാരണ ഒരു പടത്തിൽ അഭിനയിക്കാൻ ഞാനും ഒന്നോ രണ്ടോ ആൾക്കാരും ഉണ്ടാവുള്ളൂ, ചിലപ്പോ ഞാൻ പോലും അറിയാത്ത ആൾക്കാരായിരിക്കാം. ഇതിനകത്ത് ഞാനെല്ലാം എന്റെ തറവാട്ടിലുള്ള എന്റെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ എല്ലാരും ഉള്ളത്. അതപ്പോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയാ ഞങ്ങൾക്ക് അത് പറഞ്ഞത് മനസ്സിലാവില്ല. അത് കാരണം അത്ര സന്തോഷമായിരുന്നു. ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് രസകരമായ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുന്നിടത്ത് ഭയങ്കര വിഷമമായിരുന്നു. അതൊരു കുടുംബത്തിലെ ഒരു ഫീല് തന്നെയായിരുന്നു അവിടെ. പിന്നെ മുരളി ചേട്ടനും മനു ചേട്ടനും എങ്ങനെയായിരുന്നു അവരുടെ ഒരു കെമിസ്ട്രി? അവർ നല്ല നല്ല അടുപ്പം, അവർ നല്ല ഫ്രണ്ടാണ്, നല്ല ഫ്രണ്ട്ലി ആണ്. മുരളി ഗോപി ആയാലും അനൂപ് മേനനായാലും സെറ്റിൽ ഉണ്ടെങ്കിൽ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തമാശം പറഞ്ഞ് നമ്മളോടൊപ്പം തന്നെ ഇരുന്ന് നമ്മൾ സഹകരിക്കുകയും നമ്മളെന്തെങ്കിലും പറഞ്ഞ ആ ഡയലോഗ്സിനെ പറ്റി നമുക്കത് മനസ്സിലാക്കി തരികയും ഒക്കെ അവര് സൗഹൃദം വളരെ നന്നായിട്ടാ തോന്നിയത്. കാരണം അല്ലെങ്കിൽ ഒരാൾ അഭിനയിച്ച് ഒരാൾ മാറി അങ്ങനെ ഇരുന്നില്ല, ഞങ്ങൾ ആരും അങ്ങനെ ഇങ്ങോട്ട് മാറിയൊന്നും ഇരുന്നില്ല. എല്ലാവരും ഒരുപാട് വട്ടക്കാസന് ചുറ്റും ഒരു സെക്ഷൻ ഇങ്ങനെ എല്ലാവരുമിച്ച് കഥയൊക്കെ പറഞ്ഞ് പോയൊരു സെറ്റായിരുന്നു. ശരിക്കും ഈ ക്രിസ്മസിന് ഈസ്റ്ററിനൊക്കെ ആളുകൾ കൂടുന്ന പോലെ തോന്നി. സത്യം സത്യം, നമുക്കൊരു വിശേഷ ദിവസം ഒരു കല്യാണം മലയാൾക്ക് വരുമ്പോഴത്തേക്കാണല്ലോ ഈ ആൾക്കാർ കുടുംബത്ത് കൂടുതലുണ്ടാകുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഫീലായിരുന്നു ഒരു കുടുംബത്തുള്ള എല്ലാരും ഒത്തുചേരുക. ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ എന്തെങ്കിലും വരണമല്ലോ എല്ലാരും ഒന്ന് കൂടാൻ. തീർച്ചയായും കുടുംബത്തിന്റെ ഒരു എന്താ പറയണ അതിനകത്ത് മർത്തിപ്പോയ സിസ്റ്റർ ഉണ്ട്, അവരൊക്കെ ഒരു വിശേഷ ദിവസം ആകുമ്പോ എല്ലാരും വീട്ടിലെത്തുന്നു, കുടുംബത്തിൽ ഇടപെടുന്നത്, ഒരാൾക്ക് ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അടുത്ത ഒരാൾ ഇടപെടുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സഹോദര സ്നേഹം എന്നൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. നമുക്ക് ഇപ്പൊ പിള്ളേർക്ക് ഇപ്പൊ സഹോദര സ്നേഹം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പിള്ളേരെ ഉള്ളു ഇന്നത്തെ ഫാമിലിയിൽ. മറ്റേ പണ്ട് അങ്ങനെ ആയിരുന്നില്ല, 8-ഉം 10-ഉം ഒക്കെ കുടുംബാംഗങ്ങളുണ്ട്. പക്ഷെ അതിൽ ഭയങ്കര സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര ഐക്യമായിരിക്കും എത്രയൊക്കെ ആയാലും. അതൊക്കെ കാണിക്കുന്ന സ്വീറ്റ് സിനിമ പാവ.
അപ്പോൾ അതുപോലെ തന്നെ ഈ സിനിമയിൽ ഇപ്പോൾ ഈ ലൊക്കേഷൻസ് ചേച്ചി പറഞ്ഞു മുണ്ടകയൊക്കെ ആയിരുന്നു. ചേച്ചിയുടെ ഈ ഇതിലുള്ള സെറ്റിൽ ഒക്കെ എപ്പോഴും എല്ലാ സിനിമയിലും ചേച്ചി ചേച്ചിയുടെ ഒരു റെസിപ്പി കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയിൽ എന്തായിരുന്നു ചേച്ചി അങ്ങനെ പെട്ടെന്ന് ഇംപ്രോംപ്റ്റ് എന്തെങ്കിലും തോന്നി എന്തെങ്കിലും കൊണ്ടുവന്നായിരുന്നു? റെസിപ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ചേച്ചിയുടെ ഒരു സ്പെഷ്യലി ഇപ്പൊ അപ്പ തോന്നിയോ ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു സീനില്? ഇല്ല, സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്നതേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എൻ്റെതായ ഒരു ഓരോന്നും അതിനകത്ത് ഞാൻ ചെയ്തിട്ടില്ല. എന്ത് ഡയറക്ടർ പറയുന്നു, സ്ക്രിപ്റ്റ് അതിൽ എന്താ ആവശ്യപ്പെടുന്നു, അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് നമ്മൾ ഡയലോഗ്സ് പറയുമ്പോൾ ഒന്നും കൂടി ഒന്ന് മനോഹരമാക്കി പറയാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതത് പിന്നെ ഈ സിനിമ അതുപോലെ തന്നെ ഇപ്പൊ യങ് ജനറേഷൻ ചേച്ചി പറഞ്ഞു കുറച്ചും കൂടി അവർക്ക് ഇഷ്ടമാവും, കാരണം അവർ കണ്ട് പരിചയമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഇപ്പൊ എല്ലാവരും കുറച്ച് ഫാസ്റ്റ് പേസ് സിനിമകളാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്നത്തെ യൂത്തിന് ഈ സിനിമ എങ്ങനെയാ? അത് പിന്നെ യൂത്ത് പടം കാണണം, കാരണം യൂത്തിന് നമുക്ക് അവർക്ക് പരിചയമില്ലാത്ത ചിലപ്പോ ആയിരിക്കാം ഈ പടത്തിലൂടെ കാണുന്നത്. അപ്പൊ അവര് വിചാരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടോ, അതായത് മുമ്പേ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ സ്നേഹങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കുടുംബ ബന്ധങ്ങളുണ്ടോ, അല്ലെ കുടുംബം അങ്ങനെ ഉണ്ടോ എന്ന് അവർക്ക് ചിന്തിക്കാനും കൂടെ ഒന്ന് ഓർമ്മിക്കാനുള്ള ഒരു ചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഫീൽ ആയിട്ടുള്ളത്. അപ്പൊ ശരിക്കും ഫേസ്ബുക്കിലൊക്കെ ആണല്ലോ ആദ്യം റിവ്യൂ? ഒരു പടം ഇറങ്ങുമ്പോൾ തന്നെ റിപ്പോർട്ട് അപ്പൊ തന്നെ ഫേസ്ബുക്കിൽ വന്നു കഴിഞ്ഞു. കുറെ ആൾക്കാർ വിളിക്കുന്നവരുണ്ട് പടം ഇറങ്ങിയപ്പോൾ ചെറിയ വേഷം ചെയ്താൽ പോലും ആ ചേച്ചി ഞങ്ങൾ ആ പടം കണ്ടിട്ടാ എന്നൊക്കെ വിളിച്ചു പറയുന്നവരുണ്ട്. പക്ഷേ ചില ആൾക്കാർ പറയും അയ്യോ അതെന്താ അത്ര ഉള്ള അത്ര ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ അവരോട് നമ്മൾ പറയാമോണേ അതിനകത്ത് അധികം ഇല്ല, അതേ ഉണ്ടായിരുന്നുള്ളൂ, അല്ല ഉള്ളത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. പക്ഷെ അതുകൊണ്ട് ഇപ്പോഴത്തെ അഭിപ്രായം അറിയാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല, കാരണം സോഴ്സ് കിടക്കുക, ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം നമുക്ക് ആൾക്കാർ വിളിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം യൂത്ത് പറഞ്ഞ പോലെ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം. വളരെ സ്വീറ്റ് ആയ ഒരു സിനിമയാണ്, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും, കാരണം ഒരിക്കലും ബോറടിക്കില്ല. ചേച്ചിയുടെ വേറെ സിനിമകൾ ഇനി റിലീസ് ചെയ്യാൻ ഏതൊക്കെയാണ്? റിലീസ് ഇനി ഞാൻ ചെയ്ത ഇപ്പൊ ഇനിയിപ്പൊ ആ മാസം ഈ മാസമാണ് നമ്മുടെ റിലീസ് തുടരി, ധനുഷിന്റെ ഒരു തമിഴ് മൂവി ഫസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ പ്രഭു സോളമനാണ് ഡയറക്ടർ, മൈന കുമ്പിയൊക്കെ ചെയ്ത സാറിന്റെ പടമാണ് ചെയ്തേക്കുന്നത്. അത് ഞാൻ ആദ്യം ദൈവാനുഗ്രഹം ഡബ് ചെയ്ത് പോയിട്ട് അതൊരു ഭാഗ്യം ഉണ്ടായി. തമിഴൊന്നും വലിയ പിടുത്തില്ല, ഞാൻ മലയാളിയായിട്ട് തന്നെ അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ അത് കുറച്ച് തമിഴും കൂടെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ സാർ എനിക്ക് വളരെയധികം എന്നെ എന്താ പറയാ എന്നെ പ്രോത്സാഹിപ്പിച്ചു ഒക്കെ എൻ്റെ കൂടെ ഡബ് ചെയ്തു. അത് ഈ മാസം റിലീസ് ഉണ്ടാകും, ജൂലൈയിൽ അതും റിലീസ് ഉണ്ട്. പിന്നെ ഇപ്പൊ അതിനുശേഷം ഇപ്പൊ ചെയ്ത് ജോഷി തോമസിന്റെ ഒരു പടം ചെയ്തു, ബത്തിലേഖ എന്ന് പറഞ്ഞ പടം, അത് മുണ്ടക്കയം ആ ഏരിയ ആയിരുന്നു ഷൂട്ട്. പിന്നെ ഇപ്പൊ ചെയ്തത് അനീഷ് ഉപാസനയുടെ ക്ലിൻഡർ ജോയ് എന്ന് പറഞ്ഞ പടം ഇപ്പൊ ചെയ്തു. പിന്നെ ഇപ്പൊ രണ്ടു പടം ചെയ്യാൻ പറ്റില്ല, എന്റെ മോടെ കല്യാണം ഒക്കെ ആയിരുന്നു ആ സമയത്ത്. പിള്ളേരെല്ലാം വന്ന മാക്സിമം പിള്ളേരോടൊപ്പം ചെലവഴിക്കാനുള്ള ശ്രമം, പടം ഇന്നലെ നാളെ വേറെ വന്നാലും ചെയ്യാമല്ലോ, പിള്ളേരെ നമുക്ക് എപ്പോഴും കിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ഇപ്പൊ ഈ വിശേഷങ്ങളാണ് ഇപ്പൊ ഉള്ളത്. മക്കളൊക്കെ എന്ത് ചെയ്യും? മക്കളും മൂത്ത മോൾ അവിടെ ഓസ്ട്രേലിയയിലാണ് കല്യാണം കഴിഞ്ഞ്, മെൽബണിൽ സെറ്റിൽഡ് ആണ്. പിന്നെ ഇളയ മോളെ, എനിക്ക് രണ്ടു മോളും ഒരു മോനുമാണ്. ഇളയ മോളിപ്പം കല്യാണം കഴിഞ്ഞ അവള് ബിസി നേഴ്സ് ആണ്. കല്യാണം കഴിച്ച പയ്യന്ന് ഓസ്ട്രേലിയയിലാണ്, മോളിപ്പോ താമസിക്കാതെ ഓസ്ട്രേലിയയിൽ പോകും. മോൻ യു കെയില്, അവന്റെ പൂട്ടി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു യു കെയില്. ഇതുപോലെ കല്യാണമൊക്കെ വരുമ്പോഴല്ലേ എല്ലാരും? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പടം, ഞാൻ സാധാരണ പറഞ്ഞു എന്ത് ചെയ്താലും ഞാൻ പടം ഒടിക്കും, ഞാൻ മിസ്സാക്കൂല. പക്ഷെ പിള്ളേര് വന്നപ്പോ എനിക്ക് പിള്ളേര് വേണോ പടം വേണോ കൺഫ്യൂഷൻ ആയി. ഞാൻ വിചാരിച്ചു പടം പോട്ടെ, ഇന്നല്ല നാളെ പടം, നമുക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു വേഷമാണ്, നമ്മളെ തിരക്കി തന്നെ വരുമല്ലോ. അതുകൊണ്ട് പണ്ട് ലോകി സാർ പറഞ്ഞു ഓർമ്മയാ, പൊന്നമ്മ എന്റെ വേഷമാണ്, പൊന്നമ്മ തിരക്കി വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വേണ്ട, പിള്ളേരോടൊപ്പം നിൽക്കാം, പടം രണ്ടും അവിടെ നിൽക്കട്ടെ, പിന്നെ ആയാലും പടം ചെയ്യാമല്ലോ വിചാരിച്ചു. ഞാനിപ്പോ ഓഗസ്റ്റിനൊരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അൻവർ, നമ്മുടെ അൻവർ റഷീദ്, എനിക്ക് എപ്പോഴും പേര് മാറും, അനീഷ് അൻവർ, അനീഷ് അൻവറിന്റെ ഒരു പടം ഓഗസ്റ്റ് ഞാൻ പുതിയൊരു പടം കമ്മിറ്റ് ചെയ്തിരിക്കുന്ന പടം അതാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്. അപ്പൊ ഈ സിനിമയെ കുറിച്ച് പ്രേക്ഷകരോട്? ഈ സിനിമയിൽ പ്രേക്ഷകർ എനിക്ക് പറയാനുള്ളത് എല്ലാവരും തിയേറ്ററിൽ പോയി പാവ എന്ന് പറഞ്ഞ പടം, പാവ എന്ന് പറയാൻ കാര്യം വരുന്നല്ല, ചിലർ ചോദിക്കും പാവ എന്ന് പറയുമ്പം അതിന് അതിനർത്ഥമുണ്ട്, പാവയ്ക്കും അർത്ഥമുണ്ട്. പാവ എന്ന് പറയുന്ന പാപ്പച്ചൻ വർക്കി എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്, ഡയറക്ടർ ഉദ്ദേശിച്ചത് അതാണ്. അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും മുമ്പ് ഈ ഇന്റർവ്യൂവിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി ഈ പടം കാണണം, ഇതൊരു വൻ വിജയമാക്കി നിങ്ങൾ തരണം. ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ വരട്ടപ്പോ എന്നാലും ഞങ്ങളെ പിള്ളേ പെണ്ണുങ്ങൾക്ക് അകത്ത് അഭിനയിക്കാൻ, അതുകൊണ്ടല്ലേ പറയണേ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം കേട്ടോ. താങ്ക് യു ചേച്ചി, താങ്ക് യു സോ മച്ച് ഇത്രയും നേരം നമ്മളോട് എല്ലാവരും. താങ്ക് യു, താങ്ക് യു, താങ്ക് യു. നമ്മളെല്ലാരും വളരെ സ്നേഹത്തോടെ ബാലേട്ടൻ എന്ന് വിളിക്കുന്ന ബാലേന്ദ്രൻ സാറാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ്. പാവ എന്ന പുതിയതായി റിലീസ് ചെയ്യാൻ പോകുന്ന മൂവിയുടെ വിശേഷങ്ങൾ സാറിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. സാർ, വെൽക്കം ടു ദി ഷോ. നമസ്തേ.
സാർ, അപ്പോ ഈ സിനിമയില് സാറിന്റെ എല്ലാ സിനിമയിലും സാർ ഒരു പ്രത്യേക എലമെന്റ് ആഡ് ചെയ്യും ആ സിനിമയിലോട്ട്. സാറിന്റെ ക്യാരക്ടർ, സാറിന്റെ തമാശകൾ കൊണ്ടും ചിന്തിക്കാനുള്ള കുറെ ഡയലോഗുകൾ കൊണ്ടൊക്കെ. അപ്പൊ ഈ സിനിമയില് സാറിന്റെ ക്യാരക്ടറിനെ കുറിച്ച് തന്നെ ഒന്ന് പറയാമോ? ഒരു പ്രത്യേക എലിമെന്റ് ആഡ് ചെയ്യും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പൊ ആ കഥാപാത്രത്തിനെ ഞാൻ കാണുന്നത് ഒരു പച്ച മാങ്ങയെ പോലെയാണ് എന്ന് പറയാം. എന്ന് വെച്ചാൽ നമ്മൾ പല മാങ്ങകൾ പറയുമ്പോൾ ചിലർ പറയും അത് നല്ല ചൊനയുള്ള മാങ്ങയായിരിക്കണമെന്ന് പറയും. അപ്പൊ ഈ കഥാപാത്രം, ഞാൻ കൈകാര്യം ചെയ്ത കഥാപാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചൊനയുള്ള ഒരു മാങ്ങയാണ് എന്ന് പറഞ്ഞാൽ, ഇതൊരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽപ്പെട്ട ഒരു ഇതിവൃത്തമാണ് പറയുന്നത്. അപ്പം അതിലെ ക്രിസ്ത്യൻ പശ്ചാത്തലം ആമസ് സ്വാഭാവികമായിട്ട് ഇടവകയും പള്ളിയും പട്ടക്കാരും ഒക്കെ ഉണ്ടാവും. അപ്പം അതിലൊരു ഇടവകയിലെ ഒരു ഫാദറാണ്, പള്ളിയിലെ ഫാദറാണ് ഞാൻ. എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് മൈക്കിൾ കല്ലായി എന്നാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഞാൻ ചൊനയുണ്ടെന്ന് പറയാൻ കാര്യം, ഒരു വലിയ ഒരു ഉയർച്ചയൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു പള്ളിയെ, ആ ഒരു ഇടവകയെയും ഒന്ന് ഉദ്ധരിച്ച് കൊണ്ടുവരാനുള്ള ഒരച്ഛൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അതിന് അയാൾ ഒരു മങ്ങി മയങ്ങി ഇരുന്നാൽ പറ്റത്തില്ല. അതൊരു ഒരു നാലു പേരുടെ മുമ്പിൽ ഇടപെടുമ്പം പല പല രീതികളിൽ അയാളുടെ സ്വഭാവ ഘടനകളെയൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ അത് നടപ്പിലാക്കിയെടുക്കാൻ പറ്റുന്നു. അപ്പൊ അത് നടപ്പിലാക്കാനുള്ള വ്യഗ്രതയാണ് അതിലെ ചൊന എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു കഥാപാത്രത്തെയാണ് ഞാൻ ഇതിൽ പോർട്രേറ്റ് ചെയ്യുന്നത്. കൊറേ നാൾ കൂടിയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ വരുന്ന, ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തില്, അതുപോലെ തന്നെ ഇപ്പൊ പള്ളി, ഇടവക, വികാരി അച്ഛൻ അങ്ങനെയൊക്കെ ഉള്ള. അപ്പൊ ഈ സിനിമ ഇപ്പൊ ഒരു പള്ളി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടാവും ഈ രണ്ട് റൈവൽ ഫാമിലികൾ ഉണ്ടാവും, ചിലപ്പോ തല്ലുകൂടുന്ന ആളുകൾ ഉണ്ടാവും. അപ്പൊ അച്ഛനാണ് എപ്പോഴും മധ്യസ്ഥം പറയാൻ വരുന്നത് അല്ലെങ്കിൽ പള്ളിക്കാർക്കിടയിൽ. അപ്പൊ ആ ഒരു രീതിയിൽ ഈ റോള് അല്ലെങ്കിൽ ഈ മൈക്കിൾ അച്ഛൻ്റെ റോൾ എന്തൊക്കെയാണ് ഈ സിനിമ? അത് ഈ പറഞ്ഞതിനേക്കാൾ വളരെ കൂടുതലാണ്. ഈ ഇടവകയിൽ തന്നെ ഉള്ള വളരെ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള ആൾക്കാരും സമ്പന്നരും പാവപ്പെട്ടവരും ഒക്കെ ഉണ്ടല്ലോ. ഇവരെയൊക്കെ ഒന്ന് അണിനിരത്തി ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക്, അതായത് മൈക്കിൾ കല്ലായി എന്ന് പറയുന്ന അച്ഛൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാൻ വേണ്ടി അയാൾ അനുഭവിക്കുന്ന ഒരു വെപ്രാളവും തത്രപ്പാട് എന്ന് നമുക്ക് പറയാം. അതെല്ലാം ഇതിനകത്ത് ആ കഥാപാത്രത്തിന് സംവിധായകനും അതിൻ്റെ എഴുത്തുകാരനും എല്ലാം അതിനുള്ള എല്ലാ പരിതോപസ്ഥകളും അതിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ തന്നെ അങ്ങ് സ്വയം ചാർജ് ചെയ്യപ്പെടും. ആ രീതിയിലാണ് അതിനെ, ഇതിനകത്തുണ്ട് ഈ രണ്ട് പിന്നെ പാപ്പന്റെയും വർക്കിയുടെയും ഒക്കെ ആയ ഇടവകക്കാരിൽ അവര് പരസ്പരം നടത്തുന്ന ഈ എന്താണ് ചില വൈരങ്ങൾ, ആവശ്യമില്ലാത്ത ചില വൈരങ്ങൾ, ചില പൊങ്കച്ചങ്ങൾ, ഇതൊക്കെ ഒക്കെ മധ്യത്ത് നിന്നുകൊണ്ടാണ് ഈ അച്ഛന്റെ ഇടപെടലുകൾ. ഇപ്പോ ഇപ്പോഴത്തെ സിനിമകളെല്ലാം കുറച്ച് ഫാസ്റ്റ് പേസ്ഡ് ആണ്, അല്ലെങ്കിൽ രണ്ടു ദിവസത്തിനുള്ളിൽ സംഭവിക്കുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അതേസമയം ഇപ്പോഴത്തെ സൗഹൃദങ്ങളും അതുപോലെ തന്നെ വിർച്വൽ വേൾഡിലാണ് കൂടുതൽ, ഇപ്പോൾ ഫേസ്ബുക്ക് വഴിയും വാട്സാപ്പ് വഴിയും. അപ്പോൾ അങ്ങനെ ഒരു കാലത്ത് ഈ സിനിമയുടെ ഒരു പ്രസക്തിയെ കുറിച്ചൊന്ന് പറയാം. ആ അത് വളരെ പ്രധാനമാണ്. കാര്യം കാലം എങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുമ്പോഴും അടിസ്ഥാനപരമായി നമ്മളിലെല്ലാം കുടികൊള്ളുന്ന ചില ചില കാര്യങ്ങളുണ്ട്. അത് ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്. മനുഷ്യൻ മനുഷ്യനായി തന്നെ ഇരിക്കുക എന്ന് പറയുന്നത്, എത്രയൊക്കെ യന്ത്രങ്ങളും ടെക്നോളജിയും ബാക്കി കാര്യങ്ങളും ഒക്കെ വികസിച്ചാലും ഏറ്റവും അവസാനത്തെ ആ കണ്ണി എന്ന് പറയുന്നത് മനുഷ്യനും മാനവികതയുമാണ്. അവിടെ അച്ഛൻ, അമ്മ, സഹോദരന്മാർ, ഇതിൻ്റെയൊക്കെ പ്രസക്തി ഉണ്ട്. അതാണ് ഒരു ന്യൂ ജനറേഷനിലും പ്രസക്തമായി നിൽക്കുന്നത്. അതിനെ ഓർമ്മിപ്പിക്കുകയോ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ഒരുപക്ഷെ വിഷാദത്തോടെ ചിന്തിക്കാനോ ഒക്കെ പ്രേരിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും പാവ. അപ്പൊ ഈ സിനിമയിൽ വേറൊരു ഇത്, ഇപ്പൊ വാർദ്ധക്യത്തിന്റെ ഒരു മേജർ എലമെന്റ് ആണ് ഏകാന്തത. എത്ര കുടുംബക്കാർ ചുറ്റും ഉണ്ടെങ്കിലും ഒരു ഏകാന്തത ഉള്ളിലുണ്ടാവും. അപ്പൊ ഇതിന്റെ ട്രെയിലറിൽ തന്നെ പറയുന്നുണ്ട് മരണഭയം വരുന്നു എന്ന് മുരളിചേട്ടന്റെ ഒരു ഡയലോഗ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയിൽ ഈ ഒരു കൂട്ടുകെട്ട്, ആ ഏകാന്തത എങ്ങനെ മാറ്റുന്നത് അല്ലെങ്കിൽ അതെങ്ങനെയാണ് പോർട്രേ ചെയ്യുന്നത്? ഇതിൽ നമ്മൾ അങ്ങനെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ രണ്ട് കൂട്ടുകെട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഒരു ആൺ സൗഹൃദത്തിൻ്റെ ഇൻറ്റൻസിറ്റി വെളിപ്പെടുത്തുന്ന രണ്ട് കൂട്ടുകെട്ട്. ഇത് തന്നെ ഒന്ന് ഇഹപരങ്ങൾ തമ്മിലുള്ള ബന്ധവും കൂടാണ്. ഒരാൾ നേരത്തെ ഇവിടം വിട്ടുപോകുന്നു, എന്നാൽ പോലും അയാൾ വിട്ടുപോകുന്നില്ല. ഇവിടെ ചുറ്റിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരിക്കുമ്പോൾ പോലും
ഈ ഇവിടെ ഇല്ലാത്ത ഒരാൾ ഇവിടെ ഉണ്ടാകുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ഒരു മാസ്മരികത. അത് നിരന്തരം മരണവും ജീവിതവും തമ്മിലുള്ള ബന്ധമാണ്. അത് ജീവിച്ചിരിക്കുന്ന ഒരാൾ എപ്പോഴും അറിയേണ്ട മരണത്തെക്കുറിച്ച് തന്നെയാണ്. അതൊരു വലിയ ആഘാതം പോലെയല്ല, അത് ഉണ്ടെന്നറിയണം. ഒരു സുഹൃത്തിനെ പോലെ ഈ മരണം എൻ്റെ കൂടെ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു സഞ്ചാരത്തിന് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. അതാണ് ഈ രണ്ട് കഥ. ഒന്ന്, ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരാളും മറ്റൊരാൾ ഈ ലോകത്ത് ഇപ്പോൾ ഇല്ലാതെ പരലോകത്തുള്ള മറ്റൊരാളും. ഈ രണ്ട് ലോകങ്ങൾ തമ്മിൽ, ഈ മരണവും ജീവിതവും തമ്മിൽ ഉള്ള സൗഹൃദവും കൂടിയാണ് സത്യത്തിൽ ഈ സിനിമ ഒരർത്ഥത്തിൽ പറഞ്ഞു പിടിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സിനിമയിൽ ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ. ഇപ്പൊ പാപ്പിന്റെ വീട്ടിലാണെങ്കിൽ ഒത്തിരി പെങ്ങന്മാരുണ്ട്, അവരുടെ മക്കളുണ്ട്. അപ്പൊ ശരിക്കും ഒരു ആഘോഷം പോലെയാണല്ലോ ഈ സിനിമ. അപ്പൊ ഇതിന്റെ സെറ്റിൽ എങ്ങനെയൊക്കെയായി? അതാണ് ആഘോഷം എന്നുള്ള വാക്ക് വന്നപ്പോഴാണ് ഞാനും അത് ആലോചിക്കുകയായിരുന്നു. തീമിനകത്ത് തന്നെ ഭയങ്കര ആഘോഷവിരുദ്ധമാകാവുന്ന രീതിയിലുള്ള ബന്ധങ്ങളുള്ള കഥാപാത്രങ്ങൾ, അതിന്റെ പുറത്ത് അതിനെ അവതരിപ്പിക്കുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നവർ തമ്മിലുള്ള വേറെ ബന്ധങ്ങൾ. അപ്പൊ അവരെ എല്ലാവരും കൂടെ ഒരൊറ്റ ഒരു ഏരിയയിൽ, ഒരു സ്ഥലത്ത് നമുക്ക് ഒരു ദിവസം ഷൂട്ടിന് ഒന്നിച്ച് കാണുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ഒരു പുളകമുണ്ട്, ഒരു ആഹ്ലാദമുണ്ട്. അത് ഈ മാറിയിരുന്ന് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തമാശകൾ പറഞ്ഞും ചിരിച്ചും ഒക്കെ എല്ലാ ലൊക്കേഷനിലും നടക്കുന്നതാണെങ്കിലും ഒരു പറ്റം ആൾക്കാരെ ഒന്നിച്ച് കിട്ടുകയും ഒന്നിച്ച് ഇത്തരം കാര്യങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഒക്കെ പറ്റിയത് അതൊരു സെലിബ്രേഷൻ തന്നെയായിരുന്നു സത്യത്തിൽ. ഓഡിയൻസിനോട് ഞാൻ നേരത്തെ പറഞ്ഞേ ഉള്ളൂ, നമ്മൾ ഒരു പടത്തെ കാണാൻ പോകുന്നത് ഒരു ഒരു മനസ്സിലൊന്നും സങ്കല്പിച്ച് വെക്കാതെ വേണം ഒരു ഏതിനെയും നമ്മൾ സമീപിക്കേണ്ട. അങ്ങനെ കാണുക, അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ പടം ഒരു പുതിയ അനുഭവം തരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പാവ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ഒരു ക്ലീൻ സ്ലേറ്റോട് കൂടിയിട്ട് പോയിരുന്ന് കാണണം. ഞാൻ അതിനെ ഇന്ന തിരുത്തിപ്പെട്ട പടമാണെന്നൊന്നും പറയുന്നില്ല. അത് കാണുമ്പം നിങ്ങൾക്ക് തീരുമാനിക്കും, നിങ്ങളുടെ മനസ്സിന് നിറമുണ്ടാവും എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എല്ലാവരും അപ്പൊ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. നമ്മളെ വിളിച്ച് റിവ്യൂസ് എല്ലാവരും പറയാ. വിൽ ബി ബാക്ക് അഗൈൻ നെക്സ്റ്റ് വീക്ക്. ടിൽ ദെൻ ഗുഡ് ബൈ.